Yes, thank you. Good afternoon. Afternoon, sir. Good afternoon. Binoy. Good afternoon, sir. Yes. Yes. Good afternoon, Yogi Mohan. ഓക്കെ, അപ്പൊ അന്ന് നമ്മളുടെ ഒരു റിവ്യൂ പകുതി വെച്ച് നിൽക്കുകയാണ്. ഓക്കെ വർഷ, ഗുഡ് ആഫ്റ്റർനൂൺ. ബിനോയ് റെഡിയാണ? റെഡിയാണ് സർ. ആദ്യം റെഡിയാ? ഞാൻ തന്നെ ടെൻഷൻ ഒക്കെ മാറും. ഫസ്റ്റ് ഞാൻ തന്നെ തുടങ്ങി, പിന്നെ മറക്കൂലല്ലേ. പിന്നെ മറക്കൂല. ഓക്കെ, ഷാക്കിബോൾ. ഓക്കെ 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 ഞാൻ തന്നെ തുടങ്ങി വയ്ക്കാം. ഓ ഇവിടെ ഗുഡ്. എനിക്ക് പിന്നെ ഞാൻ പ്രത്യേകത ഉള്ളത് ഇവിടെ മറന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞ്, ഞാൻ കുറച്ച് കഴിഞ്ഞാലേ ഞാൻ ഉള്ളത് പേടിച്ച് ഉള്ളത് ഇവിടെ മറന്നു. അതെ, പഠിച്ച് എന്തിനാണ് പേടിക്കണേ? ഇപ്പൊ ഈ 17 പേരും ഇപ്പോൾ ഉള്ള ആളുകളൊക്കെ വിനോദിക്കറിയാവുന്നതല്ലേ. നമ്മൾ മനസ്സിന് നമ്മൾ അങ്ങോട്ട് പേടി ചെയ്യാം. ഈ പ്രസംഗത്തിൻ്റെ ഉള്ള പരിശീലനം കൊടുക്കുമ്പോൾ അവര് പറയും, ആ കുട്ടികളോട് പറയും, നിങ്ങൾ പ്രസംഗിക്കാനായിട്ട് സ്റ്റേജിൽ കയറി നിന്ന് കഴിയുമ്പോൾ താഴേക്ക് നോക്കുമ്പോൾ താഴെ നിന്ന് ചിന്തിക്കേണ്ടത് അവിടെ ഇരിക്കുന്നവരെല്ലാവരും വട്ടം വരാതെ ഇരിക്കുക. ഇത്തിരി വിവരവും ബോധവും ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് മാത്രമേ വിചാരിക്കാം. അതല്ലാതെ താഴേക്ക് നോക്കുമ്പോൾ നമ്മളെ പഠിപ്പിച്ച സാറ്, നമ്മുടെ ബന്ധുക്കള്, ഇതൊക്കെ കാണും. പിന്നെ ആരുടെയും കണ്ണുകളിലേക്ക് നോക്കരുത്. കണ്ണുകളിലേക്ക് നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കോൺഫിഡൻസ് ലെവൽ കുറവുള്ള ആളുകളാണെങ്കിൽ ഒന്നുകൂടി അത് കുറയും. അപ്പൊ അതുകൊണ്ട് എല്ലാവരുടെയും നെറ്റിയിലേക്ക് നോക്കുക. അപ്പൊ നെറ്റിയിലേക്ക് നോക്കുമ്പോൾ അവർക്ക് അവരുടെ കണ്ണുകളിലേക്കാണ് നോക്കുന്നത് അവർക്ക് തോന്നുകയും ചെയ്യും. പക്ഷെ കണ്ണുകളിലേക്ക് നമ്മൾ ഡയറക്റ്റ് നോക്കുന്നുമില്ല. അപ്പൊ ഇങ്ങനെ കുറെ ടിപ്പുകളൊക്കെ ഉണ്ട്. അപ്പൊ എന്ന് പറഞ്ഞ പോലെ ഈ 17 പേരെയും ബിനോയ്ക്ക് അറിയാവുന്ന ആൾക്കാരല്ലോ. പിന്നെ എന്തിനാണ് വൈ യു ആർ ഫിയറിംഗ്? നോട്ട് നീഡ് ഓഫ് ഫിയർ. നമ്മളത് പറയുന്നു. ഇതിൽ 9 ആൾക്കാരല്ലേ ഉള്ളൂ സർ, ഏ 9 ആൾക്കാരേ ഉള്ളൂ ഇപ്പൊ ഇതില്. 9 പേരുള്ള ഓ മതി. ഇല്ലാത്ത 17 കാണിച്ചിന്റെ പേര് ഞാൻ 17 പറഞ്ഞത്. യെസ് ഓക്കെ, പറഞ്ഞോളൂ ബിനോയ്. ഓക്കെ. ദ റിവ്യൂ അബൌട്ട് വേലായുധം മൂവി. ഓക്കെ, വേല വേല 2011 ഇസ് എ തമിഴ് ആക്ഷൻ ഫിലിം ഡയറക്റ്റഡ് ബൈ എം രാജ സ്റ്റാറിംഗ് വിജയ്. ഓക്കെ. ദെൻ ദ മൂവി ഫോളോസ് കേക്കാമോ സാർ? ദ മൂവി ഫോളോസ് ഫേലു, ആൻ ഓർഡിനറി വില്ലേജർ ഹൂ ബിക്കേം എ സൂപ്പർ ഹീറോ നെയ്മ്ഡ് വേലായുധം ഫൈറ്റിംഗ് അഗെയിൻസ്റ്റ് കറപ്ഷൻ. The music was composed by Vijay Antony. Adds vibrancy to the film. Songs like became popular and are well received by the audience. The action scenes are well graphed and visually appearing. Enhancing the overall entertainment value of the film. Vijay shines the dual role of a simple villager and a fast-paced superhero. And his performance was especially action sequence and emotion scene is commendable and carries the film. That's all, sir. യെസ്, ബാക്കി അത്രയുള്ളൂ സർ. അത്രയുള്ളൂ. വെരി ഗുഡ്, വെരി ഗുഡ്, വെരി ഗുഡ്. ഓക്കെ, ആ സിനിമ എന്ന് പറയുന്ന ആ സിനിമയെ കുറിച്ച് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയാം. വെരി ഗുഡ്. സാറേ കഥ മാത്രമാണ് ഇപ്പം ഇംഗ്ലീഷിൽ ഇത്രയും പറഞ്ഞത്. അതായത് വേറെ ഒന്നുമില്ല. ഈ വിജയ് ഗ്രാമത്തിലെ ഒരു പാൽക്കാരനാണ് ആണ് സൂപ്പർ ഹീറോ ആയിട്ട് അതിൽ സിനിമയിൽ എടുത്തിട്ടുള്ളത്. ഇപ്പൊ ഇങ്ങനെ തമിഴ്നാട്ടിൽ പോകുമ്പം അവിടെ ഒരു സൂപ്പർ ഹീറോ ആവുന്നു. അതിൽ നല്ല നല്ല പാട്ടുകളുണ്ട്, ഈ പ്രേക്ഷകർക്ക് ഈ പാട്ട് കൂടുതൽ ഇഷ്ടമാണ്, അങ്ങനെയൊക്കെയാണ് ഞാൻ ഇംഗ്ലീഷിൽ പറഞ്ഞത്.
പിന്നെ അതില് അവന്റെ കഥ അതിൽ അവന്റെ കഥാപാത്രത്തിന്റെ പേര് വേലു എന്നാണ്. ഇവ അറിയപ്പെടുന്നത് അവിടെ അവൻ വേറൊരു നാട്ടിൽ ചെല്ലുമ്പോഴും അറിയപ്പെടുന്നതാണ് വേലായുധം. ഇവന്റെ നാട്ടിലെ പേര് വേലു എന്നാണ് അവൻ ആ സിനിമയില്. ആ ഓക്കെ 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 അത് ഞാൻ കാണാത്തതാണ്. ഓക്കെ എന്റെ പേരിലേക്ക് അങ്ങനെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഓക്കെ ബിനോയിക്ക് ശേഷം ക്വീസ് ടെസ്റ്റ് ഇനി ആരെങ്കിലും ഉണ്ടോ? രണ്ടായിരത്തി 2011 പുറത്തിറങ്ങിയ പടമാണ് വേലായുധം. ഓക്കെ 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 യെസ് ഇനി ആരെങ്കിലും? ഡയറക്ട് ചെയ്തത് എം രാജയും മ്യൂസിക് ചെയ്തത് വിജയ് ആന്റണി. ഓക്കെ ഇനി ആരെങ്കിലും? കഴിഞ്ഞ ക്ലാസ്സിൽ പറയണമെന്ന് ആഗ്രഹിച്ചിട്ട് പറയാൻ പറ്റാതെ എന്ന് ആർക്കെങ്കിലും പ്രവേശം പറയാം? നോബഡി. യെസ് നോബഡി ഈ സംഗതി. ആ ചിഞ്ചു. ഓക്കെ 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 പറയൂ ചിഞ്ചു. ഇത് കുറച്ച് സമയമുള്ളതിന്റെ പേരിലാണ് ഞാൻ ഇത്രയും ഇല്ലാത്തത് തന്നെ പറയാൻ പറഞ്ഞു. ഓക്കെ മൈ ഫേവറേറ്റ് ഫിലിം ഈസ് മൈ ഫേവറേറ്റ് ഫിലിം ഈസ് പുലിമുരുകൻ. ആ പുലിമുരുകൻ. ഓക്കെ ആ വൺ ഓഫ് ദി വെരി ഇൻട്രസ്റ്റിംഗ് ആൻഡ് ആക്ഷൻ ത്രില്ലർ മൂവീസ് പുലിമുരുകൻ. ഓക്കെ ദ സ്റ്റോറി ഗോസ് ത്രൂ ദ ഇമോഷൻസ് ഓഫ് ദ ഹ്യൂമൻ ആൻഡ് ആനിമൽ. ഓക്കെ The movie hero is Mohanlal. Okay. Hero is Cameron Mukherjee. Okay. Villain is Gajapati Babu. Okay. Lalestan is a handler. Okay. Name Murugan. Okay. To live in a small forest village to live. Okay. When he was young, Murugan's mother died. Okay. After his brother Manikuthan was born. Okay. Soon after, his father was killed by a tiger. Okay. In maintenance, Murugan trapped and killed the tiger. Okay. With the help of his uncle Balaram. Okay. Years later, Murugan is a truck driver. Okay. Who lives with his wife and Dr. Chatti. Okay. Murugan with his troops and expertise protects Puliyur villages. Okay. From the deadly tiger attack. Okay, okay. Nadi Girja is an illegal drugs dealer. Okay. Takes an advantages of his innocence and falsely implicates him. Okay. The climax of the film is a battle between Murugan and Nadi Girja. Okay. മുരുകൻ കിഴ്ഡ് നാഡി ഗിരിജാസ് ഹെഡ്സ്മൻ നാഡി ഗിരിജ ആൻഡ് ഹിസ് ഹെഡ്സ്മൻ. ഓക്കെ ആൻഡ് സേവ് ഹിയർ ആംഗിൾ ബേർഗ. ഓക്കെ നാഡി ഈസ് കിൽഡ് ബൈ ദ ടൈഗർ. ഓക്കെ ആൻഡ് മുരുകൻ കിൽഡ് ദ ടൈഗർ നലത്തൻ കിൽഡ് ദ ടൈഗർ. ഓക്കെ മൈ ബെസ്റ്റ് ആക്ടറിസ് നാലേട്ടൻ. ഓക്കെ മൈ ബെസ്റ്റ് ലൈക് ആക്ടറിസ് നാലേട്ടൻ. ഓക്കെ പിന്നെ പുലിമുരുകൻ ബിക്കം ദ ഫസ്റ്റ് മലയാള ഫിലിം ടു ഏൺ മോർ ദാൻ 100 crore. ഓക്കെ
ടു സോങ്സ് ഫ്രം ദ ഫിലിം. ഓക്കെ, കാടണയും കാട്ചിലമ്പും, മാനത്തെ മാരിക്കുടുതൽ. ഓക്കെ ഓക്കെ, ദാറ്റ്സ് ഓൾ. താങ്ക് യു, താങ്ക് യു. ഓക്കെ. ഓക്കെ, വെരി ഗുഡ് ചിഞ്ചു. ഓക്കെ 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 ഓക്കെ. ആഫ്റ്റർ ചിഞ്ചു, യെസ്, ഹു ഈസ് നെക്സ്റ്റ്? യെസ്, അടുത്ത ആരാണ്? ആരും പറയുന്നില്ല, ആരും പറയുന്നില്ലെങ്കിൽ നമുക്ക് പാസിംഗ് വോയിസ് നോക്കാം. ഞാൻ സമയം കുറവായതുകൊണ്ട് വേറെ ഒരു പറയണ്ടല്ലോ എന്ന് ചോദിച്ചത് ആരെങ്കിലും പറഞ്ഞ് ഫിനിഷ് ചെയ്യാന്നുണ്ടെങ്കിൽ ഫിനിഷ് ചെയ്യട്ടെ എന്ന് വെച്ചിട്ടാണ് ഈ പറഞ്ഞത്. എനിബഡി നെക്സ്റ്റ്? ആരെങ്കിലും പറയുക, ഞാനും പറയുന്നുണ്ട്. ബിനോയി, ബിനോയി പറഞ്ഞാലെങ്കിലും കേൾക്കട്ടെ. ആ റിനിസി വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. സർ, ഓക്കെ. ഹലോ സർ, മൈ ഫേവറേറ്റ് മൂവീസ് ബർമാസ്റ്റർ, വോൾവർ മൂവി. നെയിം ഓഫ് ദി മൂവി? ബ്രഹ്മാസ്ത്ര. ഓക്കെ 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 ഓക്കെ. ബ്രഹ്മാസ്ത്ര ഈസ് അബൌട്ട് ലവ് ആൻഡ് ഈവിൽ. ഇറ്റ് ഈസ് എ ഏൻഷ്യന്റ് സ്റ്റോറി. ഓക്കെ. ഇറ്റ് ഈസ് അബൌട്ട് വെപ്പൻസ്. ഓക്കെ. മൈ ഫേവറേറ്റ് ക്യാരക്ടേഴ്സ് ആർ ഓൾ ഇൻ ദെയർ, അമിതാഭ് ബച്ചൻ, റോഡി റോയ്, ഓക്കെ, പിന്നെ ആലിയ ഭട്ട്, പ്രവീൺ കപൂർ. ഓക്കെ. It is about evil deed, evil deeds and love between two persons. In main character, his mother was died in fire. Okay. Then he's scared of fire. Then the female actor comes to Raveen Kapoor and they became friends. Then they became lovers. Okay. The villain is Roy, Mohan Roy. She is a powerful character in this story. Okay. Raveen Kapoor's father is the main villain, but he became is now is became a stone that complete Okay, parayalo stop. There is a powerful weapon in this story. Okay. The Raveen Kapoor's father wants that, but Raveen Kapoor possesses the power of the powerful weapon. Okay. And I love the songs in this Masters. Okay. That's all. സിനിമ നന്നായിട്ട് ഇഷ്ടപ്പെട്ട സിനിമയെന്ന് തോന്നുന്നു അല്ലേ? വെരി ഗുഡ്, വെരി ഗുഡ്. അപ്പൊ റിൻസി പറഞ്ഞു. ഇനി അടുത്താണ് യെസ്, ഹു ഈസ് നെക്സ്റ്റ്? അനൂപ്. ആ അനൂപ് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിട്ട് അത് ഫിനിഷ് ചെയ്യാൻ പറ്റാതെ വന്നാണ് അല്ലേ? അനൂപ് പറഞ്ഞോളൂ. സെയിം മൂവി. ആ ഓക്കെ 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 ഓക്കെ. ആ സെയിം മൂവി. ഓക്കെ. കാഞ്ചന ഇസ് എ ഹൊറിബിൾ മൂവി വിത്ത് കോമഡി. ഓക്കെ ഓക്കെ. കാഞ്ചന. ആ ദ കാനൺ കാഞ്ചന പ്രൊഡ്യൂസ് ആൻഡ് റൈറ്റിംഗ് സ്ക്രിപ്റ്റ് ഓൾ ഓഫ് ലോറൻസ് രാഘവൻ. ഓക്കേ. ദ മേ ബി ഇസ് എ ശരത് കുമാർ ഇസ് എ ട്രാൻസ്ജെൻഡർ ഓഫ് ദ സിനിമ മൂവി. ഓക്കേ. ദ മെയിൻ തീം ഇസ് ഇല്ലീഗൽ ക്രൈംസ്.
okay this movie affected both them okay war with the music is a beautiful of comedy okay Aishwarya Rai, the lady actress is Kove Sarla. Aishwarya Rai, all of is actress. Yes. This a main important is character is Lord Raghavan the must be affecting his ghost. Okay. The killing for enemies is a enemy name is main actor is Deva. Film okay. Actor is Deva. Okay. Deva is a enemy in movie. Okay. Then Kanjana property illegal of Deva is catching with them. Okay. That of Deva will killing of Kanjana other two okay. two persons. Okay. That revenging for Kanjana will be hell affecting for Raghava in body. Okay. That and that then last light climax is Raghava building in the hospital. Okay. Hospital when Kanjana adopted in doctor. Hmm. Transgender doctor adopted. Okay. That climax. Okay. അത്രേയുള്ളൂ. ഇന്നലത്തെക്കാളും ഡെവലപ്പായിട്ടുണ്ട്. ഓക്കെ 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 ഇനിയും പോകെ പോകെ പറയുമ്പോ വീണ്ടും വീണ്ടും കയറി വന്നോളൂ. ഓക്കെ അനൂപേ, വെരി ഗുഡ് വെരി ഗുഡ് വെരി ഗുഡ്. ഓക്കെ ആ ഇനി ആരാണ്? ആ ഓക്കെ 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 ബിനോയ്, യെസ്. ഹൂ ഈസ് നെക്സ്റ്റ്? അപ്പൊ നമുക്ക് ഇനി ഒരു 12 മിനിറ്റ് കൂടി ഉള്ളു. അപ്പൊ രണ്ടുപേരും കൂടി പറഞ്ഞു കഴിഞ്ഞാല് അത് കറക്റ്റ് ആയി. യെസ്, ഹൂ കംസ് നെക്സ്റ്റ്? ആ ഓക്കെ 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 ബിനോയ്, യെസ്. ഇനി അടുത്തത് ജിഞ്ചു, അനൂപ്, ബിനോയ്. ഇനി ആരെങ്കിലും? ഇനി ആരുമില്ല. ധൈര്യമൊക്കെ ഉണ്ട്, പക്ഷെ അവരെങ്കിലും മുന്നോട്ട് വന്നില്ല. പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തെറ്റായിരിക്കോ, അതിനോട് ചിന്തകൾ വന്നതാണ് അവർക്ക്. തെറ്റ് എന്നുള്ളത് ഇവിടെ പ്രശ്നമേ അല്ല. യെസ്, ആരുമില്ല അല്ലേ. ഓക്കെ ആ ഓക്കെ, തെറ്റ് കുഴപ്പമൊന്നുമില്ല, നോ പ്രോബ്ലം. യെസ്, അപ്പൊ ഒരു കാര്യം ചെയ്യാം, നമുക്കൊരു രണ്ട് എക്സസൈസ് ചെയ്യാം, അപ്പോഴേക്കും കറക്റ്റ് ആവും. നമ്മൾ പറഞ്ഞു നിർത്തിയത് സിമ്പിൾ പാസ്റ്റിന്റെ പാസീവ് വോയിസിനെ കുറിച്ചാണ് പറഞ്ഞു നിർത്തിയത്. സിമ്പിൾ പാസ്റ്റിന്റെ എളുപ്പമുള്ളതൊക്കെ നിങ്ങൾ ചെയ്തു, അത് കറക്റ്റായിരുന്നു. ബുദ്ധിമുട്ടുള്ള ലെറ്ററിനെ നമ്മൾ പറഞ്ഞു, അത് നമ്മൾ ചെയ്തു. അത് കഴിഞ്ഞതിന് ശേഷം കൂടെ ഒരെണ്ണം പറയാം. യെസ്, ഡിഡ് യു believe them? Did you believe them? THEM.
ഒന്നുകൂടി പറയാം ജോബി. Did you believe them? അതിന് പാസീവ് വോയിസ് എന്ത് വരും? തന്നിരിക്കുന്ന വാചകത്തിലെ ഓബ്ജക്റ്റ് ആദ്യം നോക്കുക. നിങ്ങൾ അവരെ വിശ്വസിക്കുന്നുവോ? ആരെ? അവരെ. ഇപ്പൊ ദം എന്നുള്ളതാണ് ഒബ്ജക്റ്റ്. അതെടുത്തിട്ട് ആദ്യം പറയുക. അത് കഴിഞ്ഞതിന് ശേഷം നോക്കുക, ഇതൊരു ചോദ്യമാണ്. അപ്പൊ ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് കൂടുതൽ മനസ്സിൽ വെച്ചിട്ട് ചെയ്യാം. Yes, very good Parisa. Okay, Anshita. എഴുതാനൊക്കെ നിങ്ങൾ റെഡിയാണ്, പറയാൻ മാത്രമാണ് നിങ്ങൾക്ക് ഇത് ബുദ്ധിമുട്ട്. ബുദ്ധിമുട്ടുള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ തപ്പി പിടിച്ച് കറക്റ്റായിട്ടൊക്കെ എഴുതും. ആ തരത്തിലൊക്കെ നിങ്ങൾ പിടിക്കുകയാണ്. ഓക്കെ ഓക്കെ വർഷ. ഓക്കെ ഓക്കെ ബിനോയ്. ഓക്കെ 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 ആ യെസ്, കഴിഞ്ഞ തവണ പറഞ്ഞാലും ഒന്നുകൂടി പറയാമായിരുന്നു. യെസ്, അവസരങ്ങൾ വീണ്ടും വീണ്ടും തരികയല്ലേ. യെസ്, അപ്പൊ ഇതിന്റെ ആൻസർ ഞാൻ വായിക്കാം. ഡിഡ് യു ബിലീവ് ദം, നിങ്ങൾ അവരെ വിശ്വസിക്കുന്നുവോ? ഒബ്ജക്റ്റ് ദേ ആണ്, ദേ എടുത്തു, ദം ആണ് അത് ദേ ആക്കി, ഇതേടെ കൂടെ വേറെ ഉപയോഗിച്ചു. അത് കഴിഞ്ഞ ശേഷം ബിലീവ് എന്നുള്ളതിന്റെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ബിലീവ്ഡ്. അപ്പൊ വേർ, ദേ, വേർ ബിലീവ്ഡ്. അപ്പൊ ചോദ്യമാക്കാൻ വേണ്ടിയിട്ട് വേറെ നമ്മൾ ആദ്യം ചേർത്തു, വേർ ദേ ബിലീവ്ഡ്. ഓക്കെ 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 ശരിയാണ്, വേർ ദേ ബിലീവ്ഡ്. ഓക്കെ കറക്റ്റാണ്. അടുത്തത് ദേ, ദേ ഡിഡ് നോട്ട്, did not receive, receive the parcel, parcel, parcel. They did not receive the parcel. They did not receive the parcel, parcel, parcel. They did not receive the parcel. അവര് പാഴ്സല് സ്വീകരിച്ചിട്ടില്ല. എന്ത് സ്വീകരിച്ചിട്ടില്ല? പാഴ്സൽ. ഓബ്ജക്റ്റ് കിട്ടി, ഇനി ബാലൻസ് ബാക്കിയുള്ളതില്ല. ഓക്കെ ഹരീസ. ഓക്കെ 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 റെഡിയാണ്.
വർഷ ഓക്കെ ശരിയാണ്. ഓക്കെ ബിനോയ് ശരിയാണ്. ജോബി മോൾ ഓക്കെ ഓക്കെ അവരെ ആൻസർ ഞാൻ വായിക്കാം. ദേ ഡിഡ് നോട്ട് റിസീവ് ഓക്കെ ദേ ഡിഡ് നോട്ട് റിസീവ് ദ പാഴ്സൽ. ഒബ്ജക്റ്റ് എന്താണ്? പാഴ്സലാണ്. അപ്പോ the parcel was alengil vera was ipo did not ennu paranjathukonde ivide oru note edukka was not received ennulle past participle received the parcel was not received. ini adutha varunu kodi didn't didn apostrophe t didn't didn't apostrophe t didn't anybody a n y b o d y anybody iron the shirt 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 yesterday. ഒന്നുകൂടി പറയാം. Didn't anybody iron the shirt yesterday? Didn't anybody iron the shirt? ഒന്ന് ശ്രദ്ധിച്ചേ അത്രേ ഉള്ളൂ. Didn't anybody iron the shirt? Yes. Okay, very sir, very good, very good. Yes.
ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്, വാക്കുകളൊക്കെ അതിന്റെ അകത്ത് ഉണ്ട്, പക്ഷെ അതൊന്നും മറിച്ചും തിരിച്ചിരേണ്ടി വരും. അല്ലേ അതിന്റെ അകത്തുണ്ട്. ഇത് ചോദ്യവുമാണ്, അതിനോടൊപ്പം തന്നെ നെഗറ്റീവുമാണ്. ഇത് ക്വസ്റ്റ്യനുമാണ്, ടീച്ചർ അന്വേഷ്, അതിനോടൊപ്പം തന്നെ നെഗറ്റീവുമാണ്. യെസ്, പേടിക്കണ്ട. അപ്പൊ നിങ്ങൾ ഒന്ന് ആലോചിക്കുക, ആലോചിച്ചിട്ട് അത് കൃത്യമായിട്ട് അടുത്ത ക്ലാസ്സിൽ വരുമ്പോ ഇതൊന്ന് പറഞ്ഞാൽ മതി, അപ്പൊ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഓക്കെ. സോ ഇപ്പൊ സമയക്കുറവ് മൂലമാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകാതിരുന്നത്. അപ്പൊ അടുത്ത പ്രാവശ്യം നമുക്ക് പുതിയൊരു സബ്ജക്ട് പറയാം, ആ സബ്ജക്റ്റിനെ കുറിച്ച് നമുക്ക് തത്സമയം സംസാരിക്കാം. ഓക്കെ. അപ്പൊ നിങ്ങൾ എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ സംസാരിക്കാനായിട്ടുള്ള സൽമിനസോടും കൂടി വരിക. ഓക്കെ. സോ വി വിൽ മീറ്റ് നെക്സ്റ്റ് ഡേ. ഓക്കെ. ബൈ. താങ്ക് യു സാർ. ഓക്കെ, വെൽക്കം. ഓക്കെ ജോബി. ഓക്കെ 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 ഓക്കെ.